ഹലോ ഗൈസ്, ഇന്നൊരു ട്രാവൽ വീഡിയോ ഒന്നുമല്ല. കഴിഞ്ഞ ദിവസം ഞാനൊന്ന് വണ്ടി സ്കിഡായിരുന്നു. അപ്പോൾ അതിനുള്ള കുറച്ച് പണികളും കാര്യങ്ങളൊക്കെയാണ് കാണിച്ചു തരുന്നത്. അത് റൈറ്റ് സൈഡിലാണ് മൊത്തം പണി. അതിൻ്റെ ഈ ക്യാപ്പ് ആദ്യം ഒന്ന് ചേഞ്ച് ചെയ്യേണ്ടി വരും. ചേഞ്ച് ചെയ്യണോ അതോ രണ്ടും അയച്ചു വെക്കണോ എന്നാണ് ഇപ്പോൾ ആലോചിക്കുന്നത്. പിന്നെ ബ്രേക്കിൽ ലിവറിന് ചെറിയൊരു ബെൻഡുണ്ട്. പിന്നെ കണ്ണാടി ഒന്ന് പൊട്ടി, അതൊന്ന് ചേഞ്ച് ചെയ്യണം. പിന്നെ സ്ക്രാഷ് കാർഡ് ചെറിയൊരു വളവുണ്ട്, അതൊന്ന് നിവർത്തി നോക്കണം. പിന്നെ ചെറിയൊരു കുറച്ച് സ്ക്രാച്ച് ഉണ്ട്. ഇതൊന്നും ചെയ്യണമൊന്നുമില്ല, വേറെ വലിയ പ്രശ്നമൊന്നുമില്ല ഇതിന്. നമുക്കാദ്യം കുറച്ച് സാധനങ്ങൾ ഷോറൂമിൽ പോയിട്ട് വാങ്ങണം. പോയിട്ട് വരാം. അപ്പോൾ നമ്മൾ അങ്ങാടിപ്പുറത്തുള്ള ഹീറോൻ്റെ ഷോറൂമായ മാർക്ക് മോട്ടോഴ്സിലാണ് ഉള്ളത്. ഫ്രണ്ടിലത്തെ ആ ക്യാപ്പ് ചേഞ്ച് ചെയ്യണില്ല, പകരം അതിൻ്റെ രണ്ട് ഊരി വെക്കാനുള്ള പ്ലാനിലാണ്. ഇപ്പോൾ മിററും ബ്രേക്ക് ലിവറും മാത്രമേ വാങ്ങിയിട്ടുള്ളൂ. എനിക്കാകെ വന്നത് 300 റുപ്യാണ്. അതിൽ 210 രൂപ മിററിനും 90 രൂപ ബ്രേക്ക് ലിവറിനുമാണ്. അങ്ങനെ വർക്ക്ഷോപ്പ് കയറ്റി വണ്ടിയുടെ ആദ്യത്തെ പണിയാണിത്. ചെക്കൻ പണി തുടങ്ങിയിരിക്കണു. Over the edge, feel like I'm floating through the air. The pain I felt is paid for, all is said and done. Oh, I am restricted, fixed upon the web. I need to kick the habit that my mind is breathing in. Break out, I've got to see. അങ്ങനെ ഇപ്പോൾ എല്ലാ പണിയും കഴിഞ്ഞ് 2 കപ്പ് ഇപ്പോൾ മാറ്റി. പിന്നെ ഈ മിറർ ചേഞ്ച് ചെയ്തു, ബ്രേക്ക് ലിവർ ചേഞ്ച് ചെയ്തു. അങ്ങനെ ചെറിയ പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കപ്പ് മാറ്റിയപ്പോൾ തന്നെ ആ ലുക്ക് മാറി. അപ്പോൾ അത്രയുള്ള ഈ വീഡിയോയിൽ യാത്ര സ്നേഹിക്കുന്നവർ മാത്രം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം അതുപോലത്തെ വീഡിയോ മാത്രമേ ഈ ചാനലുണ്ടാകൂ.